ഉസ്താദുമാരിരിക്കുന്ന സദസ്സിലേക്ക് സമ്മാനം വാങ്ങിക്കാൻ കയറി വന്ന ആ കുട്ടിക്ക് ഉസ്താദിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ലജ്ജ തോന്നിയെന്നും ഈ ലജ്ജ പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നിത്തുടങ്ങിയെന്നും തുടർന്ന് വരുന്ന കുട്ടികൾക്കും ഈ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതിയാണ് എം ടി അബ്ദുള്ള മുസ്ലിയാർ ഇനി കുട്ടികളെ സ്റ്റേജിലേക്ക് വിളിക്കേണ്ട എന്ന് പറഞ്ഞതെന്നും സ്റ്റേജ് വിവാദത്തിൽ വിശദീകരണവുമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത സ്ത്രീകളെയോ ആളുകളെയോ അപമാനിക്കുന്ന പ്രസ്ഥാനമല്ല എന്നും വർഗീയ തീവ്ര ആശയങ്ങൾക്ക് ഒരിക്കലും പിന്തുണ നൽകില്ലെന്നും തീവ്ര സംഘടനയെന്ന് കോടതി പരാമർശിച്ച എസ് ഡി പി ഐയെ മുൻപ് തന്നെ എതിർത്തവരാണ് സമസ്തയെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുട്ടിനെ വിളിച്ചു, ആ കുട്ടി വന്നു. ആ കുട്ടിനെ വിളിക്കുമ്പോൾ എം ടി മുസ്ലിയർക്ക് അറിയാലോ ഇത് വലിയ കുട്ടിയാണ്. എസ് എൽ സി പിന്നെ മദ്രസ 10-ാം ക്ലാസ് പാസ്സായ ഒരു കുട്ടിയാവുമ്പോൾ ഏകദേശം ഉള്ള ഒരു വലിയ പെണ്ണായി. അത് അറിയണ എം ടി ആർ മുസ്ലിയാർ ഈ കുട്ടി വരണീന്റെ മുമ്പ് ഈ കുട്ടീനെ അപമാനിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താ? വരണീന് മുമ്പ് അവൾ കയറാൻ പാടില്ല എന്നാ പറയുന്നത്. അത് മൂപ്പര് പറഞ്ഞിട്ടില്ല. മൂപ്പര് വന്നു, ഈ കുട്ടിക്ക് ഇത് കൊടുത്തു. അപ്പൊ ഈ കുട്ടീന്റെ മുഖത്ത് നോക്കുമ്പോ മൂപ്പർക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് ഉസ്താദന്മാരൊക്കെ ഇരിക്കുന്ന സദസ്സിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ലജ്ജ ഉണ്ടാവുമല്ലോ. സ്ത്രീകൾക്ക് മൊത്തത്തിൽ ഒരു ലജ്ജ ഉണ്ടാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു ലജ്ജ ഈ കുട്ടിക്കുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഈ കുട്ടിക്ക് ഒരു മാനസികമായി ഒരു പ്രയാസം വരുമോ? ഇതുപോലെ ആണോ ഇനി ഇവിടെ വരുന്ന കുട്ടികളൊക്കെ അവരൊക്കെ വിളിച്ചിട്ട് വരുത്തിയാൽ അവർക്ക് സന്തോഷത്തിൽ ചില പ്രയാസമാവോ എന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പർക്ക് ആധികാരികമായി പറയാൻ പറ്റിയ ഒരുത്തരമാണ് പറഞ്ഞത്. ഇനി ഞാൻ വിളിക്കാൻ പാടില്ല, ഈ വിളിക്കാൻ പാടില്ല ഈ കുട്ടികളെയാണ്. അപ്പൊ കുട്ടികളെ അപമാനിക്കാൻ വേണ്ടിയല്ല, കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞല്ലോ കുട്ടികളെ പീഡിപ്പിക്കാതെ അവരെ വിഷമിപ്പിക്കാൻ, ആ വിഷമ ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി മൂപ്പർ പറഞ്ഞതാണ് ഈ കുട്ടികളെ വിളിക്കണ്ട, ഇനി ജവനെ വിളിച്ചു പോകരുത് എന്ന് അവനോട് പറഞ്ഞു. പിന്നെ ആ ശൈലി അത് മൂപ്പറിയ ശൈലിയാണ്, അത് മൂപ്പറെ പറ്റി അറിഞ്ഞിട്ട് എല്ലാവർക്കും അത് സമ്മാനം വാങ്ങി പോയത് കേസാണ്. അപ്പൊ പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയ സമസ്തയുടെ നിയത്തുകമാണെന്ന് പറഞ്ഞ ഒരു വലിയ പ്രസ്ഥാനം. ഞങ്ങളിവിടെ നാട്ടിലുള്ള സ്ത്രീകൾക്കോ അല്ലെങ്കിൽ നാട്ടിലുള്ള മറ്റുള്ള ആളുകൾക്കോ എന്തെങ്കിലും നിനക്കുള്ള അപമാനം ഉണ്ടാക്കുന്ന സംഘടനയൊന്നല്ല. ഇവിടെ നമ്മളെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ എന്തെങ്കിലും തീവ്ര സംഘടനകൾക്കോ അല്ലെങ്കിൽ തീവ്ര ആശയങ്ങൾക്കോ വർഗീയ ആശയങ്ങൾക്കോ ഒന്നും ഞങ്ങൾ ഒരിക്കലും എന്തായാലും പിന്തുണ കൊടുക്കാറില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. അപ്പൊ കോടതി ഇന്നത്തെ കോടതിന്റെ വിധി ഉണ്ടല്ലോ, ഹൈക്കോടതിന്റെ ഇതാണ് എസ് ടി പി ഐനെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് പോലെ മുമ്പേനെ എതിർക്കണവരുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ. ചില നിമിഷങ്ങളിൽ ജീവിതം മനോഹരമായ ഒരു കവിതയാകും. കൊച്ചു കൊച്ചു വിസ്മയങ്ങളുടെ നിമിഷങ്ങൾ, വിജയത്തിന്റെ നിമിഷങ്ങൾ, അഭിമാനത്തിന്റെ നിമിഷങ്ങൾ. ആഘോഷത്തിന്റെ നിമിഷങ്ങൾ, ചിലപ്പോൾ നമ്മളുടേത് മാത്രമായ ചില നിമിഷങ്ങൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് ആഘോഷമാക്കൂ ജീവിതത്തിലെ ഓരോ നിമിഷവും.